നിരവധി പേർ മരിക്കാനിടയാക്കിയ സീതാർകുണ്ടിലെ അപകടം നിറഞ്ഞ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ പോകുന്നത് സീതാർകുണ്ടിലേക്കാണ്. ഇവിടെ എത്തിപ്പെടാനായി കൊല്ലങ്കോട് ടൗണിൽ നിന്നും 1 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ വലതുവശത്തേക്കായി റോഡ് കാണാം. അവിടെ സീതാർകുണ്ട് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ഏകദേശം 7 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് സീതാർകുണ്ട് എത്തിച്ചേരാം. സീതാർകുണ്ടിനെ കുറിച്ച് എല്ലാവരും കേട്ടിരിക്കും. അതുപോലെ നെല്ലിയാമ്പതിയിൽ പോകുന്നവർക്കെല്ലാം സീതാർകുണ്ട് വ്യൂ പോയിൻ്റ് കാണാൻ പറ്റുന്നതാണ്. ആ വ്യൂ പോയിൻറ്റിൻ്റെ താഴ്ഭാഗത്തുള്ള വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മൺസൂണിൻ്റെ വരവോടെ കേരളത്തിലെ പ്രകൃതി ഭംഗി കൂടുതൽ മനോഹരമായിരിക്കുകയാണ്. ആ പ്രകൃതി ഭംഗി കാണുവാനും പ്രകൃതിയെ മനസ്സിലാക്കുവാനുമായി ഈ മൺസൂൺ കാലഘട്ടത്തിൽ നമുക്ക് കുറച്ച് യാത്രകൾ ചെയ്യാം. നമ്മൾ ഈ കാണുന്ന മലനിരകളാണ് നെല്ലിയാമ്പതി ഹിൽസ്. ആ കാണുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തുടർച്ചയായിട്ട് കുറച്ച് വെള്ളച്ചാട്ടങ്ങൾ കാണുന്നുണ്ട്. ഈ കാണുന്നതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ഈ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രാമായണ ഇതിഹാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. വനവാസ കാലത്ത് ഇവിടെ വന്ന് താമസിച്ചതായി പറയപ്പെടുന്നു. ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും ഇവിടെ താമസിച്ചതായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സീതാർകുണ്ട് എന്നുള്ള പേര് വന്നതത്രേ. ആറെന്ന് വെച്ചാൽ പുഴ എന്നാണ് അർത്ഥം. രാമായണ ഇതിഹാസവുമായി ബന്ധപ്പെട്ട് മറ്റൊരു സ്ഥലം കൂടെ ഇതിനടുത്തുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോ നമുക്ക് കാണാം. കുറച്ച് ദിവസങ്ങളായി നല്ല മഴയായതുകൊണ്ട് ഇവിടെ ഭയങ്കരമായിട്ട് വെള്ളം കൂടിയിട്ടുണ്ട്. സീതാർകുണ്ട് വാട്ടർഫാൾസ് ആണെങ്കിലും ഇവിടെ അടുത്തുള്ള മറ്റു വെള്ളച്ചാട്ടങ്ങളിലാണെങ്കിലും നന്നായിട്ട് വെള്ളം കൂടിയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ്. ഈ മഴക്കാലത്ത് മാത്രമാണ് ഇത് പ്രത്യേകമായിട്ട് കാണുക. അല്ലാത്തപ്പോൾ ഈ 2 വെള്ളച്ചാട്ടം മാത്രമേ സാധാരണ ഉണ്ടാവാറുള്ളൂ. ഈ പലക്കപ്പണ്ടി വാട്ടർഫാൾസും സീതാർകുണ്ട് വാട്ടർഫാൾസും. മറ്റുള്ളതൊക്കെ ഈ മൺസൂൺ സീസണിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ, വെള്ളം കൂടുന്ന സമയത്ത്. ഈ റൂട്ട് വളരെ മനോഹരമായിട്ടുള്ള റൂട്ടാണ് കേട്ടോ. പച്ചപ്പ് നിറഞ്ഞ നല്ല ഗ്രീനറി ആയിട്ടുള്ള റൂട്ടാണ്. സീതാർകുണ്ട് ഭാഗത്ത് ഇപ്പോൾ പെട്ടെന്ന് ഈ കാർമേഘമൊക്കെ മാറി നല്ല സൂര്യപ്രകാശം തട്ടിയപ്പോഴും നല്ല ബ്രൈറ്റായിട്ട് കാണുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. ബാക്കിയുള്ളിടത്തൊക്കെ ഇരുട്ടാണ്, പക്ഷെ അവിടെ ബ്രൈറ്റായിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. റൂട്ട് കണ്ടോ, വളരെ പച്ചപ്പ് നിറഞ്ഞ മനോഹരമായിട്ടുള്ള റൂട്ടാണ്. ഈ കാണുന്നതാണ് ചെങ്കൽച്ചൂള. ഇവിടുത്തെ ചെങ്കൽച്ചൂളയൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇവിടുത്തെ ചെങ്കലിന് ഭയങ്കര ഡിമാൻഡാണ്. എല്ലാവരും ഇവിടെ വന്ന് വാങ്ങിക്കുക. മാംഗോ വില്ലേജ്. ഇങ്ങനെ റോഡ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം മൺ റോഡായിരിക്കും. കുറച്ച് മോശമായിരിക്കും ഇവിടെയുള്ള റോഡ്. വളരെ ശ്രദ്ധിച്ച് വേണം വരാൻ. നമ്മൾ ഏകദേശം എത്താറായി. ഇനി ഏകദേശം 1 കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കൂടുതലും മാങ്ങ കൃഷിയാണ്. മാങ്ങ മരങ്ങളാണ് ഇവിടെ കൂടുതലും കാണുക. ഉണ്ടോ, ചെറിയ ചെറിയ മാങ്ങ മരങ്ങളാണ്. നല്ല കൃഷിയൊക്കെയാണ്. പക്ഷേ ഈ ഭാഗങ്ങളിലൊക്കെ നെൽകൃഷിയൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു. നേരത്തെയൊക്കെ നെൽകൃഷിയായിരുന്നു, ഇപ്പോഴൊക്കെ മാങ്ങയിലേക്ക് മാറിയിരിക്കുകയാണ്. അതിന് നമ്മളവിടെ എത്താറായി. ഇതാണ് പാർക്കിംഗ് ഏരിയ. വണ്ടികൾ കുറവാണെന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മുമ്പിലേക്ക് പോകാൻ പറ്റും. തൽക്കാലം ഇവിടെ നിർത്തുന്നതായിരിക്കും നല്ലത്. മഴ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. മഴക്കാർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കാഴ്ച. ഇതിന് മുകളിലാണ് നെല്ലിയാമ്പതി നമ്മൾ പോകുന്നത്. നെല്ലിയാമ്പതിയിലെ സീതാർകുണ്ട് വ്യൂ പോയിന്റ്. കാട് പിടിച്ചിരിക്കുന്നതുകൊണ്ട് വഴി മനസ്സിലാവുന്നില്ല. അപ്പോൾ മൂപ്പരോട് ചോദിച്ചാണ് ഇതന്നെയാണോ വഴിയെന്ന്. ഈ കാണുന്നതാണ് സീതാർകുണ്ടിൽ നിന്ന് വരുന്ന വെള്ളം. ഈ വഴിയാണ് വരിക. ഈ തോട്ടിലൂടെയാണ് സീതാർകുണ്ടിൽ വെള്ളം വരുന്നത്. കറക്റ്റായിട്ട് ഇവിടെ വഴിയൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിച്ച് വേണം പോകാൻ. മുഴുവൻ ചളി പിടിച്ച് കിടക്കുകയാണ്.
നല്ല ഒഴുക്കുണ്ട്, കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴയായതുകൊണ്ടേ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച, നല്ല കൂളിംഗ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ. ശ്രദ്ധിച്ച് വേണം നടക്കാൻ, അല്ലെങ്കിൽ പണി കിട്ടും. നല്ല ഒഴുക്കുള്ളതുകൊണ്ട് പഴുക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. മരത്തിൻ്റെ കഷ്ടം ഇത് വെള്ളം കുറഞ്ഞാണ്. നേരത്തെ വരുമ്പോൾ വെള്ളമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അങ്ങനെ ചാറ്റൽ മഴ വന്നിരിക്കുകയാണ്. നല്ല സുഖമാണ് ഈ ചാറ്റൽ മഴയത്ത് ഇങ്ങനെ കാട്ടിലൂടെ നടക്കാൻ. പക്ഷെ എന്ത് ഭംഗിയാണ്. നമ്മൾ ആഴ്ചയിൽ ഇത്രയും ദിവസം വർക്ക് ചെയ്ത് ഒരു ദിവസം ഇങ്ങനെ നമ്മളെ മൈൻഡൊന്ന് ഫ്രീ ആക്കാനായിട്ട് ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിൽ വരുന്നത് നന്നായിരിക്കും. നമ്മളുടെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കളയാനായിട്ട് ഇങ്ങനൊരു ഡെസ്റ്റിനേഷൻ അത് നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചയല്ലേ. കുറച്ചുകൂടെ മുകളിൽ കയറി നോക്കാം നമുക്ക്. മഴയുണ്ട്, ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. ചെറിയൊരു ചാറ്റൽ മഴ, അധികം ഡിസ്റ്റർബ് അല്ല. കണ്ടോ മനോഹരമായിട്ടുള്ള കാഴ്ച. ഇതാണ് സീതാർകുണ്ട് വ്യൂ പോയിൻ്റ്. ഈ കാണുന്ന മനോഹര ഭാവം മാത്രമല്ല കേട്ടോ, സീതാർകുണ്ടിന് കുറച്ചുകൂടി ഡേഞ്ചറായിട്ടുള്ളൊരു ഭാവം കൂടി ഉണ്ട്. ഇവിടെയുള്ള അപകടാവസ്ഥ മനസ്സിലാക്കാതെ ഈ വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് കുറേ പേര് മരിക്കാനിടയായിട്ടുണ്ട്. പലർക്കും അത് അറിയില്ല. ഈ കാണുന്ന സ്ഥലമാണത്. ഇവിടെ നല്ല ഒഴുക്കുള്ള ഭാഗമാണ്. ഇവിടെ നിന്നൊക്കെ പലരും മുകളിൽ നിന്ന് ചാടി താഴെ ചാടിയിട്ട് കുളിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പോർഷനിൽ നമ്മുടെ ഉള്ളിലേക്ക് വലിക്കുന്നൊരു ഭാഗമുണ്ട് അത്ര. അവിടെ കാൽ കുടുങ്ങിയിട്ട് പുറത്ത് വരാൻ പറ്റാതെ ധാരാളം പേര് മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്നവരൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇത് പലർക്കും ദൂരെ നിന്ന് വരുന്നവർക്കൊന്നും സാധാരണ അറിയാറില്ല. വെള്ളം കുറയുന്ന സമയത്തൊക്കെ നമ്മൾ ഇവിടുന്ന് ചാടി കുളിക്കാറുണ്ട്. അതൊക്കെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം കൂടിക്കൂടി വരുന്നുണ്ട്, മഴ പെയ്യുന്നതനുസരിച്ച് വെള്ളം കൂടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഭക്ഷണം കഴിച്ചിട്ടാവും ബാക്കിയുള്ള വീഡിയോസൊക്കെ. സീതാർകുണ്ടിൻ്റെ അടുത്ത് കടകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഫുഡൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഞങ്ങളതുകൊണ്ട് കടയിൽ നിന്ന് പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഈ പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഉപയോഗിക്കരുത്. ഇവിടെ ഉപയോഗിക്കാം, ഇവിടെ ഇടരുത്. നമ്മൾ തിരിച്ച് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മൾ മലയാളികളെ പക്ഷേ ആ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. കുറച്ച് വർഷമായിട്ട് മാറ്റങ്ങൾ വരണം, എന്നാലേ ശരിയാവുള്ളൂ. അവരും ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് ആ 3 പേര്. സ്ഥലം എങ്ങനെയുണ്ട്? നിങ്ങൾ ഇവിടുത്തെ ലോക്കലാണ് അല്ലേ? ലോക്കൽ ഏരിയ അല്ലേ? അങ്ങനെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ അടിച്ച് പൊളിക്കുകയാണ്. ഇനിയിപ്പോൾ കുളിക്കാൻ പോവാണ്. ആ വീഡിയോ കൂടി ഇടാം. കിട്ടുന്നില്ല. ഇതൊക്കെ പോരളിയാ. നമുക്കുള്ള സൗകര്യമുണ്ട്. ആ ഭാഗത്ത് ഭയങ്കര ആഴമാണ്. അവിടുന്ന് വെള്ളച്ചാട്ടം വരുന്നത്. നമ്മൾ ശ്രദ്ധിച്ചു വേണം കുളിക്കാൻ. നല്ല തണുപ്പിൻ്റെ വെള്ളത്തിൽ. അതുകൊണ്ടാണ് ക്യാമറമാൻ കുളിക്കുന്നില്ല പറയുന്നത്. നല്ല കോട മഞ്ഞിൽ കുളിച്ച് നിൽക്കുകയാണ് നെല്ലിയാമ്പതി ഹിൽസ്. ആ കാണുന്നതാണ് നെല്ലിയാമ്പതി മലനിരകൾ. നമ്മൾ മുകളിൽ നിന്ന്
കാണുന്ന സീതാർകുണ്ട് വ്യൂ പോയിൻ്റാണ്. നമ്മൾ ഈ നെല്ലിയാമ്പതി എന്ന് പറയുന്ന പോർഷൻ അവിടെയാണ്. നമ്മൾ നെല്ലിയാമ്പതിയിൽ ഫേമസ് ആയിട്ടുള്ള നെല്ലിമരം ഉണ്ടല്ലോ, അത് ആ പോർഷനിലാണ്. നമ്മൾ ആ വഴി അങ്ങനെ നടന്നു വന്ന് ഏകദേശം ഇതുവരെ നമുക്ക് നടക്കാൻ പറ്റും. അപ്പോൾ ആ കാണുന്ന വെള്ളച്ചാട്ടമാണ് നമ്മുടെ സൂയിസൈഡ് പോയിന്റിൽ നിന്ന് കാണുന്ന വെള്ളച്ചാട്ടം. അതിന് താഴ്ഭാഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ വന്നാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ പറ്റുന്നത് ഇവിടെ വന്നിട്ടാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും, പക്ഷേ മുകളിൽ അതൊന്നും പറ്റില്ല. അതാണ് ഒരു പ്രത്യേകത. ഇത് കൊല്ലങ്കോടുള്ള വെള്ളച്ചാട്ടമാണ്. ഇതാണ് പാലക്കാടിൻ്റെ ഒരു ഗ്രാമീണ ഭംഗിയാണ്. നിങ്ങളൊരു അധികം ആരും കാണാത്തൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതെന്താണെന്ന് പാലക്കാടുള്ളവർക്ക് അറിയും, പക്ഷേ അതിനപ്പുറത്തേക്കുള്ളവർക്ക് മിക്കവർക്കും അറിയില്ല. ഇതാണ് പനമ്പഴം എന്ന് ഞങ്ങൾ വിളിക്കുന്ന പനയുടെ പനമ്പഴം. ഇത് വേനൽക്കാലത്ത് മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഈ സമയത്ത് കൊഴിഞ്ഞു വീണ് നമ്മൾ കഴിക്കാൻ നല്ല മണമാണ്, നല്ല മധുരമായിരിക്കും. നമ്മുടെ ഇളന്നനുണ്ടല്ലോ, ആ ഇളന്നൻ നമ്മൾ കുറേ കാലം കഴിയുമ്പോൾ ഉണങ്ങിയിട്ട് ഈ സാധനം ആവുകയാണ്. ഇതാണ് പനമ്പഴം. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ആരോ കഴിച്ചിട്ട് ബാക്കി വെച്ചാണ്, അതുകൊണ്ട് കഴിക്കാൻ പറ്റില്ല. ഇത് ഫ്രഷായിട്ട് കിട്ടുകയാണെങ്കിൽ നല്ല മധുരമുള്ളൊരു പഴമാണ്. വേണ്ട, ഈ പനയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത് ആ സാധനം. നല്ല ചാറ്റൽ മഴ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അപ്പോഴേക്കും മഴ വന്നു. അങ്ങനെ സീതാർകുണ്ടിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്. ഇതൊക്കെയല്ലേ ലൈഫ് മച്ചാണ്, കിട്ടുന്ന ഓരോ ചെറിയ ചെറിയ നിമിഷങ്ങൾ, അതൊന്ന് ആസ്വദിക്കും. യാത്രകൾ അവസാനിക്കുന്നില്ല. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങൾ തേടിയുള്ള യാത്രയിൽ നമ്മൾക്ക് ഒരുമിച്ച് യാത്ര തുടരാം.